ഓക്കെ, അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൗണ്ടറുകൾ അതിനകത്ത് അസിൻക്രോണസ് അഥവാ റിപ്പിൾ കൗണ്ടർ എന്താണെന്ന് അതിനെങ്ങനെയാണ് ഡയഗ്രാം ലോജിക് ഡയഗ്രാം എങ്ങനെയാണ് അപ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെയാണ് കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ് വാല്യൂ എഴുതുന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ എങ്ങനെയാണ് എന്തുകൊണ്ടാണ് അത് അസിൻക്രോണസ് കൗണ്ടർ ആയതെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, നമ്മൾ ജെ കെ ഫ്ലിപ്പ് ഫ്ലോപ്പാണ് നമ്മൾ കൗണ്ടറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു എക്സാമ്പിളിന് വേണ്ടി ജെ കെ ഫ്ലിപ്പ് ഫ്ലോപ്പാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പം നമുക്കത് ഏത് ഫ്ലിപ്പ് ഫ്ലോപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ പഠിച്ച ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് യൂസ് ചെയ്യാൻ പല രീതിയിൽ നമുക്ക് കൗണ്ടേഴ്സിനെ ഡിസൈൻ ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ട് നമുക്കുള്ളതിനകത്ത് നിന്ന് ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ട് ആണ് നെക്സ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ക്ലോക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലായല്ലോ, ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ടാണ് നെക്സ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ക്ലോക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിരുന്നത്. അതായത് നമുക്ക് ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് മാത്രം നമ്മൾ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തത്. ഫസ്റ്റ് ഇതിപ്പോൾ ഫ്ലിപ്പ് ഫ്ലോപ്പ് വൺ ആണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് മാത്രമാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, ക്ലോക്ക് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇൻപുട്ടുകൾ നമ്മൾ കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ടാണ് സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിനെന്തായിട്ട് നമ്മൾ കൊടുക്കുന്നത്, ക്ലോക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫ്ലിപ്പ് ഫ്ലോപ്പ് ടു ആണെങ്കിൽ അതിൻ്റെ ക്ലോക്കായിട്ട് കൊടുക്കുന്നത് സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പ്. ഇനി മൂന്നാമതൊരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് ആയിരിക്കും മൂന്നാമത്തെ ഫ്ലിപ്പ് ഫ്ലോപ്പിന് എന്തായിട്ട് കൊടുക്കുന്നത്, നമ്മൾ ക്ലോക്കായിട്ട് കൊടുക്കുന്നത്. ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ത്രീ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകത്ത് കൊടുക്കുന്നത് അതായിരിക്കും. എന്നിട്ട് ഫൈനലി നമ്മൾ ഇവിടുന്ന് ഔട്ട്പുട്ട് എടുക്കും. ഇങ്ങനെയാണ് നമ്മുടെ അസിൻക്രോണസ് കൗണ്ടർ. ഈ കോൾഡ് ഇറ്റ് അസിൻക്രോണസ് അഥവാ റിപ്പിൾ കൗണ്ടർ നമ്മൾ വിളിക്കും. എന്തുകൊണ്ട് വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ ഔട്ട്പുട്ട് ക്ലോക്ക് എന്ന് പറഞ്ഞ് റിപ്പിൾ ചെയ്താണ് പോകുന്നത്. വൺ ടു വൺ വൺ ടു വൺ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് സിൻക്രോണസ് അല്ല, എല്ലാവർക്കും ഒരേ ക്ലോക്കല്ല. ഒരാളുടെ ക്ലോക്കിൻ്റെ ഔട്ട്പുട്ട് ഒരാളുടെ ഔട്ട്പുട്ടാണ് മറ്റേയാളുടെ ക്ലോക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ അസിൻക്രോണസ് റിപ്പിൾ എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താ വിളിക്കാറുണ്ട്, അസിൻക്രോണസ് കൗണ്ടർ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഇതായിരുന്നു നമ്മൾ പഠിച്ച അസിൻക്രോണസ് കൗണ്ടർ അഥവാ റിപ്പിൾ കൗണ്ടർ എന്ന് പറയുന്ന സാധനം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ എന്ന് പറയുന്ന സാധനമാണ് സിൻക്രോണസ് കൗണ്ടർ. സിൻക്രോണസ് കൗണ്ടറിൻ്റെ കേസിൽ ഇഫ് യു ഹാവ് ലൈക്ക് ടു ത്രീ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടെങ്കിൽ, രണ്ട് ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടെങ്കിൽ, ഇവിടെ നമ്മൾ ഈ ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് കൊടുക്കുന്ന ക്ലോക്ക് എന്താണോ ആ ക്ലോക്ക് തന്നെയായിരിക്കും ആർക്ക് കൊടുക്കുന്നത്, സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിനും കൊടുക്കുന്നത്. ഇവിടെ ഔട്ട്പുട്ട് ഉണ്ടാവും, നമുക്കിവിടെ ഇൻപുട്ട് ഉണ്ടാവും, ഔട്ട്പുട്ട് ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻപുട്ട് ഉണ്ടാവും, ഔട്ട്പുട്ട് ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന ക്ലോക്ക് എന്ന് പറയുന്നത് രണ്ട് പേർക്കും സെയിം ക്ലോക്ക് ആയിരിക്കും കൊടുക്കുന്നത്. സോ ദേ ആർ കോൾഡ് സിൻക്രോണസ് കൗണ്ടർ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമുക്കിത് ഫ്ലിപ്പ് ഫ്ലോപ്പ് വൺ, ഇത് ഫ്ലിപ്പ് ഫ്ലോപ്പ് ടു എന്നാണെങ്കിൽ, രണ്ട് എത്ര ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ മൂന്നാമത് ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും, ഈ ക്ലോക്ക് തന്നെ ആയിരിക്കും ആർക്ക് കൊടുക്കുന്നത്, നമ്മൾ ആ ഫ്ലിപ്പ് ഫ്ലോപ്പിനും കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ എത്ര ഫ്ലിപ്പ് ഫ്ലോപ്പ് കണക്ട് ചെയ്താലും എല്ലാവർക്കും സെയിം ക്ലോക്ക് കൊടുക്കുകയാണെങ്കിൽ ദേ വിൽ ബി കോൾഡ് ആസ് സിൻക്രോണസ്. അല്ലാതെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നിനും ഒത്തിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് അടുത്തതിൻ്റെ ക്ലോക്ക് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ദേ വിൽ ബി കോൾഡ് ആസ് സിൻക്രോണസ് ഓർ അതർവൈസ് നോൺ ആസ് റിപ്പിൾ കൗണ്ടർ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പയർ അസിൻക്രോണസ് ആൻഡ് സിൻക്രോണസ് കൗണ്ടർ, അല്ലെങ്കിൽ കമ്പാരിസൺ ബിറ്റ്വീൻ റിപ്പിൾ കൗണ്ടർ ആൻഡ് സിൻക്രോണസ് കൗണ്ടർ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്തു നിന്നുള്ള നമ്മുടെ കമ്പാരിസൺ നമുക്ക് ഒരെണ്ണം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളുക. അതിലൊരു കമ്പാരിസൺ എന്ന് പറയുന്നത് ഇതെങ്ങനെയാണ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ക്ലോക്ക് കണക്ട് ചെയ്തേക്കുന്നത്, ഇതുള്ള ഡിഫറൻസ് അല്ലേ കമ്പാരിസൺ. ഇപ്പോൾ ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് അസിൻക്രോണസ് അല്ലെങ്കിൽ റിപ്പിളിനകത്ത് ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ട് ആയിരിക്കും അടുത്ത ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ക്ലോക്ക്. ഇൻ കേസ് ഓഫ് സിൻക്രോണസിൻ്റെ കേസിൽ ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ടും സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പ് തമ്മിൽ ഒരു കണക്ഷനും ഇല്ല, പക്ഷേ അവരുടെ ആ ക്ലോക്കുകൾ കൊടുത്തേക്കുന്നത് സെയിം ക്ലോക്കാണ് എല്ലാവരും കൊടുക്കുന്നത്. അതാണ് വ്യത്യാസം. പിന്നെ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മുടെ ക്ലോക്ക്, ഈ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ അല്ലെങ്കിൽ ഈ ഒരു കൗണ്ടർ ക്ലോക്ക് വർക്ക് ചെയ്യുന്നത് സൈമിൾട്ടേനിയസ് ആയിട്ടായിരിക്കും എവിടെ വർക്ക് ചെയ്യുന്നത്, ഈ ഒരു കേസിൽ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? കാരണം ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്താൽ ആ സെയിം ടൈം തന്നെ ഇവിടെയും ക്ലോക്ക് വരും, ഇവിടെയും ക്ലോക്ക് വരും, ഇവിടെയും ക്ലോക്ക് വരും. പക്ഷേ അസിൻക്രോണസിൻ്റെ കേസിൽ ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ ഉടനെ ഇതും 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 ക്ലോക്ക് ആവത്തില്ല. കാരണം ഈ ക്ലോക്ക് ഇവിടെ വന്ന് ഈ ഫ്ലിപ്പ് ഫ്ലോപ്പ് വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഔട്ട്പുട്ട് റെഡി ആയതിന് ശേഷം മാത്രമേ എങ്ങോട്ട് ക്ലോക്ക് വരുള്ളൂ, ഇവിടേക്ക് വരുള്ളൂ. അത് വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഔട്ട്പുട്ട് റെഡി ആയതിനു ശേഷം മാത്രമേ എവിടെ ക്ലോക്ക് വർക്ക് ചെയ്യത്തുള്ളൂ, ഇവിടെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ ക്ലോക്ക് ചെയ്യുന്ന സൈമിൾട്ടേനിയസ് ആയിട്ട് ക്ലോക്കിംഗ് വർക്ക് ചെയ്യത്തില്ല, നമ്മുടെ സിൻക്രോണസിൽ മാത്രമേ സൈമിൾട്ടേനിയസ് ആയിട്ട് ക്ലോക്കിംഗ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് ഇതിനകത്ത് എങ്ങനെയാണ് ഔട്ട്പുട്ട് കണക്ട് ചെയ്തേക്കുന്നത്, ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ട് അടുത്തതിൻ്റെ ക്ലോക്ക്, ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ട് അടുത്തതിൻ്റെ ക്ലോക്ക് എന്ന് പറഞ്ഞാണ് നമ്മൾ അസിൻക്രോണസ് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് ഫ്ലിപ്പ് ഫ്ലോപ്പുകളും തമ്മിൽ ഡയറക്ട് കണക്ഷൻ ഒന്നുമില്ല. രണ്ട് ക്ലോക്കിംഗ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിൽ സിൻക്രോണസിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, ഇതിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യത്തില്ല, സൈമിൾട്ടേനിയസ് വർക്ക് ആവത്തില്ല. പിന്നെ ഗുണം എന്താണുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ
ഡിസൈൻ ചെയ്യാൻ എളുപ്പമേതാ? സിങ്ക്രണസാ. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, വെറുതെ കണക്ട് ചെയ്ത് എത്ര ബിറ്റ് വേണോ കണക്ട് ചെയ്ത് വാല വാല കണക്ട് ചെയ്ത് അങ്ങ് പോയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ സിങ്ക്രണസിൻ്റെ കേസിൽ നമ്മൾ അങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ട് അടുത്തതായിട്ട് ബന്ധപ്പെട്ട് കിടക്കാത്തത് കൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്യണം ഇതിൻ്റെ ഓരോ ഇൻപുട്ടിലും എന്ത് കൊടുക്കണം, ഈ ഇൻപുട്ടിലും ഒക്കെ ഓരോന്നിലും എന്ത് കൊടുക്കണം എന്നുള്ള കാര്യം നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഡിസൈൻ ചെയ്യണം ഇൻ കേസ് ഓഫ് സിങ്ക്രണസ്. അസിങ്ക്രണസ് കേസിൽ ഒരു ഡിസൈനിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് എന്ത് ചെയ്താൽ മതി, കണക്ട് ചെയ്ത് അങ്ങ് പോയാൽ മതി. മൂന്ന് ബിറ്റ് വേണേൽ 3 ഫ്ലിപ്പ്, 4 ബിറ്റ് വേണേൽ 4 ഫ്ലിപ്പ്, അങ്ങ് കണക്ട് ചെയ്ത് അങ്ങ് പോയച്ചാൽ മാത്രം മതി. മനസ്സിലായോ? അത് ഒരു കമ്പാരിസൺ. പിന്നെ ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ സ്പീഡിൻ്റെ കേസിൽ ഇങ്ങനെ തന്നെ ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ടിന് കിട്ടിയിട്ട് വേണം അടുത്ത ആൾക്ക് വർക്ക് ചെയ്യാൻ, അയാളുടെ ഔട്ട്പുട്ട് കിട്ടിയിട്ട് വേണം അടുത്ത ആൾക്ക് വർക്ക് ചെയ്യാൻ. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതോട് കൊണ്ട് തന്നെ അസിങ്ക്രോണസ് കൗണ്ടറിൻ്റെ സ്പീഡ് എന്തുമായിരിക്കും? കുറവായിരിക്കും. അതേസമയം എല്ലാവരും ഒരേ സമയം വർക്ക് ചെയ്യുന്നതുകൊണ്ട്, എല്ലാവർക്കും ഒരേ സമയം ക്ലോക്ക് കൊടുത്ത് ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, ആരും വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് സിങ്ക്രോണസ് കൗണ്ടറിൻ്റെ സ്പീഡ് കൂടുതലായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഒരു മൂന്നാല് എക്സാമ്പിൾ പറയണം. ഒന്നെന്ന് പറയുന്നത്, ഒരു എക്സാം ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് കണക്ഷൻ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പ്. ഓർത്തോളൂ, അത് നിങ്ങൾ അങ്ങനെ തന്നെ എഴുതണം. മീൻസ് ഞാൻ എഴുതുന്ന പോലെ എഴുതണം എന്നല്ല ഉദ്ദേശിച്ചത്, മനസ്സിലാക്കി തരാം. കണക്ഷൻ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പ്, അസിങ്ക്രോണസിൻ്റെ കേസിൽ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ടാണ് അടുത്തതിൻ്റെ ഇൻപുട്ട്, അതിൻ്റെ ഔട്ട്പുട്ടാണ് അടുത്തതിൻ്റെ ക്ലോക്ക്, ഇങ്ങനെ കണക്റ്റഡ് ആണ് കണക്ഷൻ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പ്. അതേസമയം സിങ്ക്രോണസിൻ്റെ കേസിലോ ഒരു കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ആകെ ക്ലോക്ക് മാത്രം ഒരുമിച്ച് കൊടുത്തേക്കുന്നു. രണ്ടാമത്തെ കമ്പാരിസൺ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന പോലെ, സൈമിൾട്ടേനിയസ് ക്ലോക്കിംഗ്. അതായത് സിങ്ക്രോണസിൻ്റെ കേസിൽ ക്ലോക്കുകളെല്ലാം സൈമിൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യും, ഒരേ സമയം തന്നെ വർക്ക് ചെയ്യും. അതേ സമയം അസിങ്ക്രോണസിൻ്റെ കേസിൽ സൈമിൾട്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്തില്ല, കാരണം ഒരെണ്ണത്തിൽ മാത്രമേ നമ്മൾ ക്ലോക്ക് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതിലെല്ലാം ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ടാണ് മറ്റേ ക്ലോക്ക്. അതുകൊണ്ട് സൈമിൾട്ടേനിയസ് ക്ലോക്കിംഗ്, സൈമിൾട്ടേനിയസ് ക്ലോക്കിംഗ് സിങ്ക്രോണസിൽ മാത്രമേ പറ്റുള്ളൂ. സൈമിൾട്ടേനിയസ് ക്ലോക്കിംഗ് എവിടെ പറ്റില്ല? അസിങ്ക്രോണസിൽ പറ്റില്ല. പിന്നെ മൂന്ന്, സിമ്പിൾ ഡിസൈൻ. എത്ര നമ്പർ ഓഫ് ബിറ്റ് കൂടിയാലും എത്ര ഫ്ലിപ്പ് ഫ്ലോപ്പ് കൂടിയാലും അസിങ്ക്രോണസ് ഡിസൈൻ ചെയ്യാൻ എളുപ്പമാണ്, കാരണം വെറുതെ കണക്ട് ചെയ്ത് പോയച്ചാൽ മതി സീരിയലായിട്ട്. അതേസമയം ഡിസൈൻ്റെ കേസിൽ സിങ്ക്രോണസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ടഫായിരിക്കും, കാരണം അതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് ഓരോന്നിൻ്റെ ഇൻപുട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കണം. വേറൊന്നെന്ന് പറയുന്നത് വരുന്നു സ്പീഡ്. ഇതുപോലെ തന്നെ ഒരെണ്ണത്തിൻ്റെ ഔട്ട്പുട്ടിന് വേണ്ടിയിട്ട് മറ്റേ ആൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അസിങ്ക്രോണസിൻ്റെ സ്പീഡ് എന്തുമായിരിക്കും? കുറവായിരിക്കും. അതേസമയം സിങ്ക്രോണസ് ഒരുമിച്ച് തന്നെ വർക്ക് ചെയ്യും, എല്ലാവരുടെയും ക്ലോക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യും, സിങ്ക്രോണസ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ സിങ്ക്രോണസിൻ്റെ കേസിൽ സ്പീഡ് എന്തുമായിരിക്കും? കൂടുതലായിരിക്കും. ഈ 4 പോയിൻ്റ്, ഇത് ഈ 4 പോയിൻ്റ് എഴുതി വെക്കണം എന്നല്ല, 4 പോയിൻറ്റിലാണ് കമ്പാരിസൺ വരുന്നത്. കണക്ഷൻ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ കമ്പാരിസൺ പറയണം, സൈമിൾട്ടേനിയസ് ക്ലോക്കിങ്ങിൻ്റെ കമ്പാരിസൺ പറയണം, സിമ്പിൾ ഡിസൈൻ സിമ്പിളാണെന്ന് പറയുന്നതിൻ്റെ കമ്പാരിസൺ, അല്ലെങ്കിൽ ഡിസൈൻ സിമ്പിൾ ഏതാ ഹാർഡ് ഏതാ ആ കമ്പാരിസൺ പറയണം, സ്പീഡ് കൂടുതലേതാ കുറവേതാ ആ കമ്പാരിസൺ പറയണം. ഇത്രയും കമ്പാരിസണാണ് നമ്മൾ സിങ്ക്രോണസിൻ്റെയും അസിങ്ക്രോണസിൻ്റെയും കൗണ്ടർ തമ്മിലുള്ള ഡിഫറൻഷൻ പറയേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു രീതിയിൽ കൗണ്ടറുകളെ രണ്ടായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അപ്പ് കൗണ്ടറും, അത് നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതല്ല, അപ്പ് കൗണ്ടറും അതുപോലെ ഡൗൺ കൗണ്ടറും. പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കണം എന്നുള്ളതല്ല, പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പ് കൗണ്ടറും ഡൗൺ കൗണ്ടറും, അതായത് 0, 1, 2, 3 എക്സെട്ര എന്ന് അസെൻഡിങ് ഓർഡറിൽ നമ്മൾ കാണിങ്കിൽ കൗണ്ട് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ എന്താ പേര് വിളിക്കും? അപ്പ് കൗണ്ടറെന്നും. എന്നാൽ പുറമോട്ട് ഇപ്പം 10, 9, 8 ഇങ്ങനെ പുറമോട്ട്, ഇപ്പം 10 9 എന്ന് ഓരോന്നോരോന്നും തന്നെ കുറയണം നിർബന്ധമൊന്നുമില്ല, 10, 8, 6, 5 എങ്ങനെ വേണമെങ്കിലും കുറയാം. ഇനി ഡിസെൻഡിങ് ഓർഡറിലാണ് കൗണ്ട് ചെയ്യുന്നതെങ്കിൽ അതിനെ ഡൗൺ കൗണ്ടറെന്നും, അസെൻഡിങ് ഓർഡറിലാണ് കൗണ്ട് ചെയ്യുന്നതിന് അതിനെ അപ്പ് കൗണ്ടറെന്നും വിളിക്കും. ഓക്കെ, ചില കേസുകളിൽ നമുക്കൊരു സ്വിച്ച് കാണും, ചില കേസുകളിൽ നമുക്കൊരു മോഡ് സ്വിച്ച് കാണും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഡ് സ്വിച്ചിൻ്റെ വാല്യൂ അനുസരിച്ച് ഒന്നുകിൽ ആ കൗണ്ടർ അപ്പ് കൗണ്ടറായിട്ട് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ആ കൗണ്ടർ ഡൗൺ കൗണ്ടറായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് 3 രീതിയിലുള്ള കൗണ്ടറുകൾ വേണേൽ പറയാം. അപ്പ് കൗണ്ടർ, ഡൗൺ കൗണ്ടർ, അപ്പ് ഓർ ഡൗൺ കൗണ്ടർ. 3 രീതിയിൽ അപ്പ് കൗണ്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കൗണ്ടറുകളുണ്ട്, ഡൗൺ കൗണ്ടറുകളായിട്ട് വർക്ക് ചെയ്യുന്ന കൗണ്ടറുകളുണ്ട്, അപ്പ് ഓർ ഡൗൺ ആയിട്ട് വർക്ക് ചെയ്യുന്ന കൗണ്ടറുകളുണ്ട്. അതൊരു സ്വിച്ചിൻ്റെ വാല്യൂ അനുസരിച്ച് അപ്പായിട്ട് വേണമെങ്കിലും അതിന് വർക്ക് ചെയ്യാം, ഡൗൺ ആയിട്ട് വേണമെങ്കിലും വർക്ക് ചെയ്യാം, അങ്ങനെ രീതിയിലുണ്ട്. നമ്മൾ ഇതിൻ്റെ ഡിസൈൻ നമ്മൾ പഠിക്കും, ഞാൻ പറയുവാണ്. അപ്പോൾ കൗണ്ടറുകൾ ബേസിക്കലി 2 ടൈപ്പ്, സിങ്ക്രോണസും അസിങ്ക്രോണസും, അതായത് എന്തൊക്കെയാണെന്നും അതിൻ്റെ കമ്പാരിസൺ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മൾ പറയുവാണെങ്കിൽ കൗണ്ട് ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് 2 ആയിട്ടുണ്ട്, അപ്പ് കൗണ്ടർ ഡൗൺ കൗണ്ടർ, അഥവാ ഇത് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കേസാണെങ്കിൽ അപ്പ് ഡൗൺ കൗണ്ടർ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇതാണ് നമ്മുടെ കൗണ്ടറിൻ്റെ ഡിസൈൻ, അല്ലെങ്കിൽ കൗണ്ടർ എന്താണെന്നുള്ളതിൻ്റെ ഇൻട്രൊഡക്ഷൻ, അത്രയും മതി. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം പഠിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഷിഫ്റ്റ് രജിസ്റ്ററാണ്. ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് എന്താണ് ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് പല ഡേറ്റാസും പലയിടത്തും നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടി വന്നേക്കും. ഓക്കെ, അപ്പോൾ രജിസ്റ്ററുകളാണ് നമ്മൾ ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ എന്താണ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഫ്ലിപ്പ് ഫ്ലോപ്പ് തന്നെയാണ്, ക്ലോക്ക്ഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിനെ തന്നെയാണ് നമ്മൾ രജിസ്റ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ക്ലോക്ക് കൊടുക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന രജിസ്റ്റർ. ഇപ്പോൾ ഷിഫ്റ്റ് രജിസ്റ്ററിന് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയുന്നത്, ഷിഫ്റ്റ് രജിസ്റ്റർ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയുന്നത് ഡി ഫ്ലിപ്പ് ഫ്ലോപ്പാണ്. ഡേറ്റ ഫ്ലിപ്പ് ഫ്ലോപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പാണ് ഷിഫ്റ്റ് രജിസ്റ്ററിന് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഡേറ്റയിൽ ഒരു മാറ്റവും വരുന്നതില്ല, അതിൻ്റെ ഔട്ട്പുട്ടിൽ വേറൊന്നുമില്ല. ഇൻപുട്ടിൽ ഞാൻ എന്ത് കൊടുക്കുന്നു അത് തന്നെ ഇവിടെ വരും, ഔട്ട്പുട്ടിൽ വരും, അതാണ് ഡേറ്റ. ഓർമ്മയാണെന്ന് ഒറ്റ ഇൻപുട്ടേ ഉള്ളൂ ഡേറ്റയ്ക്ക്, ക്ലോക്ക് ഉണ്ടാവും. നമ്മളിവിടെയും യൂസ് ചെയ്യുന്ന നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് തന്നെയാണ്, നമുക്ക് ഒരൊറ്റ ഇൻപുട്ടേ ഉള്ളൂ ഡി. ആ ഇൻപുട്ടിൽ എന്ത് കൊടുക്കുന്നു അതെവിടെ വരും, നമ്മുടെ ക്യൂവിൽ ഔട്ട്പുട്ട് വരും. ഒറ്റ ഇൻപുട്ടേ ഉള്ളൂ, ആ ഇൻപുട്ടിൽ എന്ത് കൊടുക്കുന്നു അതെവിടെ വരും, ഔട്ട്പുട്ടിൽ വരും. ഇതായിരുന്നു ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ്, മനസ്സിലായോ? അപ്പോൾ ഈ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, എന്ത് വർക്ക് ചെയ്യും, എന്ത് ഡിസൈൻ ചെയ്യുന്നത്, ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുന്നത്. എന്താണ് ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഒന്ന് മനസ്സിൽ വിചാരിച്ചോളൂ, എനിക്കൊരു 4-bit ഡേറ്റയുണ്ട്, 1100. ഇതെത്രയാ 1100 എന്ന് എത്തിയാ, എത്ര 1100 എന്ന് 12 അല്ലേ, അതെ 1100 എന്ന് പറഞ്ഞാൽ 12. അപ്പോൾ 12 ആണ് ഈ വാല്യൂ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഫോർ എക്സാമ്പിൾ ഈ ഇതിൻ്റെ പൊസിഷൻ ഒന്ന് മാറണം, അതായത് ഇതിനെ മൊത്തത്തിൽ ഈ എനിക്ക് കിടക്കുന്ന 4-bit മൊത്തത്തിൽ ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം എന്ന് വിചാരിക്കുക. അതായത് ഈ 1 ഇങ്ങോട്ട് മൊത്തത്തിൽ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ 1 ഇങ്ങോട്ട് വരും, ഈ 1 ഇവിടെ വരും, ഈ 0 ഇപ്പുറത്ത് വരും എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ എന്താ വരും എനിക്ക്, 0110. എനിക്ക് ഒന്നുകൂടെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിലോ, 0011. ഇനി ഒന്നുകൂടെ റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിലോ, 0011. ഇനിയും സോറി 01. ഇനി ഒന്നുകൂടെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിലോ, 0000. ഇങ്ങനെ എനിക്ക് ഷിഫ്റ്റ് ചെയ്ത് പോകാൻ, വേണമെങ്കിൽ റൗണ്ടായിട്ട് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാം. എങ്ങനെയായാലും എനിക്ക് പല അരിത്തമെറ്റിക് ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടും ഇതുപോലെ ബിറ്റുകളെ വലത്തോട്ടോ അല്ലെങ്കിൽ ഇടത്തോട്ടോ, ഇതിപ്പോൾ ഇടത്തോട്ടോ ആവാം, ഇങ്ങോട്ട് പോകാൻ എന്ത് പറ്റും, 1000. എനിക്ക് ഇവിടെ ഒരു 1 ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ 0001 ഇങ്ങോട്ട് 1 ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എനിവേ നമുക്കുള്ള നമ്പർ ഓഫ് നമുക്കുള്ള ഒരു സീക്വൻസിനെ ഒരു ബിറ്റുകളെ നമുക്ക് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മൂവ് ചെയ്യിപ്പിക്കണം, ഷിഫ്റ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ ആ ആപ്ലിക്കേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഷിഫ്റ്റ് രജിസ്റ്റർ. അത് ജസ്റ്റ് ലെഫ്റ്റും റൈറ്റും മാത്രമല്ല, നമ്മൾ കുറേ പഠിക്കും. എനിവേ ബിറ്റുകളെ ആ ഉള്ള സീക്വൻസിലെ ബിറ്റുകളെ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഒക്കെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രജിസ്റ്ററുകൾ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് പേര് വിളിക്കുന്നത്, ഷിഫ്റ്റ് രജിസ്റ്റർ. രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ മെമ്മറി തന്നെയാണ്, രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഈ ഷിഫ്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് ഉപയോഗിച്ച് ഈ ഷിഫ്റ്റിംഗ് എന്നുള്ള കൺസെപ്റ്റ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി അതിന് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് നമുക്ക് 4 ടൈപ്പുണ്ട്. ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് 4 ടൈപ്പുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 1 SISO, 1 SIPO, 1 PISO, 1 PIPO. 4 ടൈപ്പ് ഓഫ് ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എന്തുവാണ് ഈ സിസോ സിപ്പോ പിസോ പിപ്പോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് SISO എന്ന് പറഞ്ഞാൽ സീരിയൽ ഔട്ട്. SISO സീരിയൽ ഇൻ സീരിയൽ ഔട്ട്, അതായത് നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ടും സീരിയലായിട്ടായിരിക്കും, എടുക്കുന്ന ഔട്ട്പുട്ടും സീരിയലായിട്ടായിരിക്കും. എന്തോന്ന് പറഞ്ഞുതരാം, സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ട്പുട്ട്. ഇനി സിപ്പോ എന്തുവായിരിക്കും, സീരിയൽ ഇൻ പാരലൽ ഔട്ട്, SIPO. PISO എന്തായിരിക്കും, പാരലൽ ഇൻ സീരിയൽ ഔട്ട്. ഇനി അതും കൂടാതെ ലാസ്റ്റ് വരുന്ന PIPO എന്തായിരിക്കും, പാരലൽ ഔട്ട്. അപ്പോൾ ഇൻപുട്ടും ഔട്ട്പുട്ടും കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നതിനനുസരിച്ച് നമ്മൾ 4 ക്ലാസ് ചെയ്തേക്കുക. സീരിയൽ ഇൻ സീരിയൽ ഔട്ട്, സീരിയൽ ഇൻ പാരലൽ ഔട്ട്, പാരലൽ ഇൻ സീരിയൽ ഔട്ട്, പാരലൽ ഇൻ പാരലൽ ഔട്ട്, സിസോ സിപോ പിസോ പിപോ. ഈ 4 ടൈപ്പ് ഓഫ് ഇത് പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കുന്നതാണ്, ഷോർട്ട് നോട്ട്സ് ഓൺ ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ 4 ഷിഫ്റ്റ് രജിസ്റ്ററിനെ പറ്റി നമ്മൾ പറയണം. ചില കേസുകളിൽ 3 ചോദിക്കുള്ളത്, എനിവേ ചിലപ്പോൾ നമുക്ക് എടുത്ത് ചോദിക്കും എക്സ്പ്ലെയിൻ സിസോ സിപോ പിസോ അല്ലെങ്കിൽ സിസോ സിപോ പിപോ, അങ്ങനെ എക്സാമ്പിൾ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാം. എനിവേ ഇപ്പോൾ നമ്മൾ 4 എന്തുമായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഷിഫ്റ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ സാറിന് മെമ്മറി ബ്ലോക്ക് തന്നെയാണ്, അതിനകത്ത് നമുക്ക് ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്ക് ഷിഫ്റ്റിങ്ങിൻ്റെ ഓപ്പറേഷനോട് നമുക്ക് ആവശ്യം വരുമ്പോഴാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഈ ഒരു ഷിഫ്റ്റ് രജിസ്റ്റർ എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് ഈ 4 അതിനകത്ത് നിന്ന് ഫസ്റ്റ് നമ്മുടെ ഷിഫ്റ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞു നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഏറ്റവും എളുപ്പമുള്ള ആദ്യം നോക്കാം.
എസ് ഐ എസ് ഒ സീരിയൽ ഇൻ സീരിയൽ ഔട്ട്. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന ഒരു ഫോർ ബിറ്റ് ഷിഫ്റ്റ് രജിസ്റ്ററിൻ്റെ കേസാണ് പറയാൻ പോകുന്നത്, സീരിയൽ ഇൻ സീരിയൽ ഔട്ട്. അപ്പോൾ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് എത്ര ബിറ്റ് ഷിഫ്റ്റ് രജിസ്റ്റർ വേണോ അത്രയും നമ്പർ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പ് വേണം. അപ്പോൾ ഇൻ ദിസ് കേസ് ഞാനിപ്പോൾ ഒരു ഫോർ ബിറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഫോർ ബിറ്റ് ഷിഫ്റ്റ് രജിസ്റ്റർ ആണ് ഞാൻ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് എത്ര ഫ്ലിപ്പ് ഫ്ലോപ്പ് വേണം? അപ്പം 4 ഫ്ലിപ്പ് ഫ്ലോപ്പ്. അപ്പോൾ എത്ര ബിറ്റ് ആണോ ഷിഫ്റ്റ് രജിസ്റ്റർ വേണ്ടത് അത്രയും നമ്പർ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പും വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 4 ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് വരിക. 1, 2, 3, 4 ഫ്ലിപ്പ് ഫ്ലോപ്പ് ഞാൻ വരച്ചു. ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് 4-നും ക്ലോക്ക് വേണമല്ലോ. എല്ലാം നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നത് നെഗറ്റീവ് എഡ്ജ് ട്രിഗറിലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും ഓരോ ബബിളും കൂടെ വരച്ചു. എല്ലാം ഞാൻ വർക്ക് ചെയ്ത് നെഗറ്റീവ് എഡ്ജ് ട്രിഗറിലാണ്, എല്ലാത്തിനും ഓരോ ബബിളും കൂടെ വരച്ചു. സീരിയൽ ഇൻ ഓർത്തുകൊള്ളുക, സീരിയൽ ഇൻ സീരിയൽ ഔട്ടാണ്. അതുകൊണ്ട് ഞാൻ ആലോചിക്കുക, സീരിയൽ ഇൻ സീരിയൽ ഔട്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഏറ്റവും ഡി ആണേ. അപ്പോൾ ഏറ്റവും ലെഫ്റ്റിലത്തെ എൻ്റെ ഇത്, ഇപ്പോൾ ഞാൻ ഇതിനൊരു പേരൂടെ കൊടുക്കാം, ഈ ഒരു കറസ്പോണ്ടിങ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് പേരൂടെ കൊടുക്കാം. ഇപ്പോൾ ഒരു D3, D2, D1, D0 എന്ന് കൊടുത്തു. 4 ഫ്ലിപ്പ് ഫ്ലോപ്പ്, D3, D2, D1, D0 ഇതാണ് എൻ്റെ ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് വിചാരിക്കുക. ഇതാ ഡി, ഇതാണ് ഡി ഇൻപുട്ട്. എൻ്റെ ഡി ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഇവിടാണ് ഓരോന്നിൻ്റെ. ഇതിൻ്റെ ഡി ഇവിടെ, ഡി ഇവിടെ, ഡി ഇവിടെ, ഡി ഇവിടെ ഇൻപുട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് ഏറ്റവും എൻ്റെ ഇൻപുട്ട്, സീരിയൽ ഇൻപുട്ട്, സീരിയൽ ഔട്ട്പുട്ട്. നിങ്ങൾക്ക് സീരിയലും പാരലലും എന്താണെന്ന് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്കിപ്പോൾ ഒരു കൺസെപ്റ്റ് നമുക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരണമെങ്കിൽ, എനിക്കിപ്പോൾ ഇവിടെ ഒരു ട്രാൻസ്മിറ്റർ ഉണ്ട്, എനിക്കൊരു റിസീവർ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ട്രാൻസ്മിറ്ററും റിസീവറിന് ഇടയ്ക്ക് ഒരു ചാനലുണ്ട്, ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചാനലുണ്ട്. ഒരൊറ്റ ചാനലേ ഉള്ളൂ. ഇവിടുന്ന് ട്രാൻസ്മിറ്ററിൽ നിന്ന് റിസീവറിലേക്ക് പോകുന്ന ഡേറ്റയെ 1 by 1, 1 by 1, 1 by 1 ആയിട്ട് പുറകെ പുറകെ വാലേ വാലേ വിടുവാണെങ്കിൽ അത് നമ്മൾ സീരിയൽ കണക്ഷൻ എന്ന് പറയും. ഡേറ്റ പുറകെ പുറകെ അറ്റ് എ ടൈം ഒരെണ്ണം പോവും, അതിൻ്റെ പുറകെ വേറെണ്ണം, അതിൻ്റെ പുറകെ വേറെണ്ണം, അങ്ങനെ പുറകെ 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 ഓരോരോ ബിറ്റുകളായിട്ട് പോവുകയാണെങ്കിൽ അത് നമുക്ക് ഒറ്റ ചാനലിൽ കൂടെ തന്നെ വിടുവാണെങ്കിൽ അത് നമ്മൾ സീരിയൽ കണക്ഷൻ എന്ന് പറയും. ഓക്കെ. ഇനി അതേസമയം എനിക്കിപ്പോൾ ഒരു ട്രാൻസ്മിറ്ററും റിസീവറും തമ്മിൽ ഇപ്പോൾ മൾട്ടിപ്പിൾ പാത്തുകളുണ്ട്, മൾട്ടിപ്പിൾ ചാനൽ, ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറും തമ്മിൽ തന്നെ മൾട്ടിപ്പിൾ ചാനലുകളുണ്ടെങ്കിൽ എനിക്ക് ഈ മൾട്ടിപ്പിൾ ചാനലിൽ കൂടെയും അറ്റ് എ ടൈം എന്ത് ചെയ്യാൻ പറ്റും? ഡേറ്റ അങ്ങോട്ട് അയക്കാൻ പറ്റും. അതായത് ഈ ചാനലിൽ കൂടെ, ഇവിടെ കൂടെ, ഇവിടെ കൂടെ, ഇവിടെ കൂടെ, ഇവിടെ കൂടെ ഒക്കെ അറ്റ് എ ടൈം തന്നെ ഡേറ്റ എനിക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം പോകുന്നത് പാരലായിട്ട് ഒരേ സമയം തന്നെ പോകുന്നുണ്ട്, മനസ്സിലെ? അപ്പോൾ അങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ എന്തോ പേര് വിളിക്കും, പാരലൽ കമ്മ്യൂണിക്കേഷൻ. അപ്പം സീരിയൽ കമ്മ്യൂണിക്കേഷനിൽ ഒറ്റ ചാനൽ, ആ ചാനലിൽ കൂടെ 1 by 1, 1 by 1 ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, സബ്സിക്വൻ്റ് ആയിട്ട് ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ സീരിയൽ കണക്ഷൻ എന്നും, എന്നാൽ മൾട്ടിപ്പിൾ ചാനലിൽ കൂടെ ഒരേ സമയം ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ പാരലൽ കണക്ഷൻ എന്ന് വിളിക്കും. ഓക്കെ. രണ്ടിനും അതിൻ്റെയായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്, ഡിസ്അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പോകുന്നില്ല. എങ്കിലും സീരിയൽ കണക്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് സിമ്പിൾ ആയിരിക്കും, ഒരു ചാനൽ മതി. പക്ഷേ സ്ലോ ആയിരിക്കും, കാരണം ഒരെണ്ണത്തിൻ്റെ പുറകെ മാത്രമേ അടുത്ത് പോവുള്ളൂ. പാരലൽ കണക്ഷൻ കോംപ്ലക്സ് ആയിരിക്കും, കാരണം എന്നാൽ മൾട്ടിപ്പിൾ പാത്തുകളുണ്ട്, അത്രയും ഡിസൈൻ ചെയ്യണം. എന്നാൽ ഗുണം എന്തുവാ, സ്പീഡ് കൂടില്ല, കാരണം അറ്റേ ടൈം ഡേറ്റ രണ്ട് ഒരുമിച്ച് പോകും. സീരിയലിനകത്ത് ഇപ്പോൾ എനിക്ക് ഒരു 5 bit ഡേറ്റ അയക്കണമെങ്കിൽ ആദ്യത്തെ ബിറ്റ് പോയി, രണ്ടാമത്തെ ബിറ്റ് പോയി, മൂന്നാമത്തെ ബിറ്റ് പോയി, നാലാമത്തെ ബിറ്റ് പോയി, അഞ്ചാമത്തെ ബിറ്റ് പോകണം. അതേസമയം പാരലാണെങ്കിലോ 5 ചാനലുണ്ടായിരുന്നെങ്കിലോ 5 bit കൂടെ ഒരുമിച്ച് പോകും. അപ്പോൾ അതാണ് വ്യത്യാസം. അപ്പോൾ അത് വ്യത്യാസം ഓർത്തിരിക്കുക, എന്താണ് സീരിയൽ, എന്താണ് പാരൽ എന്നുള്ളതെന്ന് മനസ്സിലൊന്ന് ഓർത്തിരിക്കുക. എനിവേ, അപ്പോൾ സീരിയൽ ഇൻ സീരിയൽ ഔട്ട്, സീരിയൽ ഇൻ സീരിയൽ ഔട്ടിൻ്റെ കൺസെപ്റ്റ് കേസിൽ നമുക്ക് ഒറ്റ ഇൻപുട്ടേ ഉള്ളൂ, കാരണം അത് ഒരു ചാനലേ ഉള്ളൂ. ഒരു ഇൻപുട്ട്, ആ ഒരു ഔട്ട്പുട്ട്, സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ട്പുട്ടിൻ്റെ കേസിൽ ഒരു ഇൻപുട്ട്, ഒരു ഔട്ട്പുട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒറ്റ ഉള്ള ഒരു ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡിലെ D3, നമ്മൾ ഇതാണ് നമ്മുടെ MSB, ഇതാണ് നമ്മുടെ LSB. എന്തൊക്കെയാണെന്ന് ഞാൻ ഈ പറഞ്ഞിരുന്നില്ല, അല്ല, മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും. അപ്പോൾ ആ MSBയിലേക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, നമ്മുടെ ഡേറ്റ ഇൻപുട്ട് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് ഡി ആണല്ലോ, ഇവിടെ എന്ത് കൊടുക്കുന്നു അത് തന്നെ ഇവിടെ വരും, ഇതിൻ്റെ ക്യൂയിൽ വരും. ഇതിന് നമ്മൾ പേര് കൊടുക്കാം Q3, ഇതിനിപ്പോൾ Q2, ഇതിനിപ്പോൾ Q1, ഇതിന് Q0 എന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക. ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ ഡിയിൽ എന്ത് കൊടുക്കുന്നു അത് തന്നെ ആയിരിക്കും എവിടെ വരുന്നത്, ഇപ്പുറത്ത് വരുന്നത്, മനസ്സിലായി? വേറെ കളർ വരയ്ക്കാം. ഞാൻ ഇവിടെ എന്ത് കൊടുക്കുന്നോ അത് തന്നെ ആയിരിക്കും എനിക്ക് ഇവിടെ വരുന്നത്, ഇവിടെ വരുന്നത്. അപ്പോൾ അതിനെ ഞാനെടുത്ത് എങ്ങോട്ട് കണക്ട് ചെയ്യും, അടുത്ത ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഡിയിലേക്ക് കൊടുക്കും. ഇതടുത്ത ഈ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഇതിപ്പോൾ ഡി, ഇതിപ്പോൾ D3 ആണെങ്കിൽ ഇതാ D2, ഇവിടെയാണ് D2, D2 സിഗ്നൽ ഇടുക. ഇതിപ്പോൾ D3 ആണെങ്കിൽ ഇത് D2, ഇവിടെ വരുന്ന കണക്ഷൻ എന്ന് പറയുന്നത് D1, ഇവിടെ വരുന്നത് D0 ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇവിടെ എന്ത് വരുന്നു അതായിരിക്കും ഇവിടെ വരുന്നത്, ഇപ്പുറത്ത് വരുന്നത്. അതെടുത്ത് ഇവിടെ ഞാൻ കണക്ട് ചെയ്തു, ഇപ്പുറത്ത് കണക്ട് ചെയ്തു. അപ്പോൾ ഇത് D2 ആണെങ്കിൽ ഇത് Q2, Q2 എടുത്ത് D1 കൊടുത്തു, Q1 എടുത്ത് ഇവിടെ കണക്ട് ചെയ്തു, D0 കണക്ട് ചെയ്തു. ഫൈനലി
എൻ്റെ എന്താണ് ക്യൂ സീറോ ഡൗട്ട് എന്ത് ചെയ്തു എൻ്റെ ഡേറ്റ ഔട്ട്പുട്ട്, ഡേറ്റ ഔട്ട്പുട്ട്. എന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒറ്റ ക്ലോക്ക് കൊടുത്തു, ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒറ്റ ക്ലോക്കും കൊടുത്തു. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് 4 ബിറ്റ് സിസോ ഡിസൈൻ ചെയ്യേണ്ടി വന്നതുകൊണ്ട് 4 ഡി ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ ഞാൻ യൂസ് ചെയ്തു. ആ 4 ഡി ഫ്ലിപ്പ് ഫ്ലോപ്പിൽ നമുക്ക് സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ആയതുകൊണ്ട് ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും ഒറ്റ ചാനൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സീരിയലിൻ്റെ കേസിൽ ട്രാൻസ്മിറ്ററും റിസീവറും തമ്മിൽ ഒറ്റ ചാനലേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം മാത്രം അറ്റ് ടൈം ഇൻപുട്ട് എടുക്കാൻ പറ്റുള്ളൂ, ഒരെണ്ണം മാത്രം അറ്റ് ടൈം ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരു ഇൻപുട്ട് ഒരു ഔട്ട്പുട്ട് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ ഒരു ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ MSB കണക്ട് ചെയ്യും, ഔട്ട്പുട്ട് നമ്മൾ LSB എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇവിടെ കണക്ട് ചെയ്തു. എന്നിട്ട് ആ ഫ്ലിപ്പ്ലോപ്പിൻ്റെ MSB ഫ്ലിപ്പ്ലോപ്പിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് തൊട്ടടുത്ത ഫ്ലിപ്പ്ലോപ്പിൻ്റെ ഇൻപുട്ട്, അതിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് അടുത്ത ഇൻപുട്ട്, അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ സീരിയൽ ഇൻ സീരിയൽ ഔട്ട് എന്ന് പറഞ്ഞാൽ ഇത് വർക്ക് ചെയ്യിപ്പിക്കാം. ഇനി ഈ കണക്ഷനൊക്കെ ഇങ്ങനെ കൊടുത്തു, ലോജിക് ഡയഗ്രാമൊക്കെ ഉണ്ടാക്കി, ഇതെങ്ങനെ വർക്ക് ചെയ്യും, ഈ ഒരു സാധനം എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഇപ്പോൾ ഈ ഒരു സീരിയൽ ഇൻ സീരിയൽ ഔട്ട് എന്ന് പറഞ്ഞ ഷിഫ്റ്റ് രജിസ്റ്ററിനകത്ത് എനിക്കിപ്പോൾ വേണ്ട ഡേറ്റ സ്റ്റോർ ചെയ്യേണ്ട ഡേറ്റ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യേണ്ട ഡേറ്റ എന്ന് പറയുന്നത് 1111 ആണ് എനിക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ഡേറ്റ എന്ന് വിചാരിക്കുക. ഇതിൻ്റെ MSB ഇതാണ്, LSB ഇതാണ്, MSB എന്ന് പറഞ്ഞാൽ ഇതാണ്, LSB എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ഈ ഡേറ്റയാണ് ഇതിനകത്തോട്ട് ഈ ഷിഫ്റ്റ് രജിസ്റ്ററിലേക്ക് സ്റ്റോർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അതിന് ചെയ്യുന്ന രീതി ഇത്രേ ഉള്ളൂ, ആദ്യം അതിൻ്റെ LSB ഞാൻ ഇവിടെ മേളിലോട്ട് ഇടും, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അതായത് എനിക്ക് 1111 ആണ് എനിക്ക് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഇതാണ് MSB, ഇതാണ് LSB. ഇപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി, ആദ്യം ഇതിൻ്റെ LSB, ഇത് LSB എടുത്ത് എങ്ങോട്ട് കണക്ട് ചെയ്യും, ഡീനിലോട്ട് കൊടുക്കും. മനസ്സിലായോ? ആദ്യം അതിൻ്റെ LSB എടുത്ത് എവിടെ കൊടുക്കും, ഡീനിലേക്ക് കൊടുക്കും. എന്നിട്ട് ക്ലോക്ക് ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കും. ക്ലോക്ക് ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കും, എന്താ പറ്റും, ഇതും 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 ഈ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ 4 എന്ത് ചെയ്യും, വർക്ക് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മീനിങ് എന്തുവാ, ഡി അല്ലേ, അതിൻ്റെ ഇൻപുട്ടിൽ എന്തുണ്ടോ അത് എവിടെ വരും, ഔട്ട്പുട്ടിൽ വരും. ഡി ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ പ്രത്യേകത എന്തുവാ, അതിന് ഇൻപുട്ടിൽ എന്ത് കൊടുക്കുന്നോ അതിന് ഔട്ട്പുട്ടിൽ വരും എന്നുള്ളതാണ്, ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പോൾ ക്ലോക്ക് കൊടുത്തു കഴിയുമ്പം എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പും അവരുടെ ഇൻപുട്ടിൽ എന്തുണ്ടോ അതെവിടേക്ക് വരും, ഔട്ട്പുട്ടിലേക്ക് വരും. ഇനിഷ്യലി വിചാരിക്കുക ഇതെല്ലാം സീറോയാണ്, D3 D-in-ഉം D2-ഉം D3-ഉം D1-ഉം D0-ഉം എല്ലാം ഇനിഷ്യലി സീറോ ആയി, ഒന്നുമില്ല, നിലവിലൊന്നുമില്ല, എല്ലാം സീറോ ആയി. ഇപ്പം ഇങ്ങനെ നോക്കുക, അപ്പം ഡി ഇപ്പം നിലവിൽ D3 D2 D1 D0 അതുപോലെ തന്നെ നമ്മുടെ എന്തുണ്ട് Q3 Q2 Q1 Q0 ഇതെല്ലാം നിലവിൽ ഇപ്പോൾ സീറോ ആണെന്ന് വിചാരിക്കുക. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇനിഷ്യൽ കേസിൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, എല്ലാം സീറോയാണ്. എനിക്ക് സ്റ്റോർ ചെയ്യേണ്ടത് 1111 എന്നാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഈ ഇനിഷ്യൽ LSB എന്ന് പറഞ്ഞ 1 എടുത്ത് ഇവിടെ കൊടുത്തു, എൻ്റെ ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഇൻപുട്ടിലേക്ക്, ഷിഫ്റ്റ് ചെയ്യുന്ന ഇൻപുട്ടിലേക്ക് കൊടുത്തു, ക്ലോക്ക് ഓണാക്കി. അപ്പോൾ എന്താ സംഭവിക്കും, എല്ലാവരും എല്ലാ ഒരേ ക്ലോക്ക് ആയതുകൊണ്ട് എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പുകളും വർക്ക് ചെയ്യും. പക്ഷെ നിലവിൽ എല്ലാം സീറോ ആയിരുന്നു, പക്ഷേ എവിടെ മാത്രം 1 വന്നു, D-in-ൽ, ഇവിടെ D3-ൽ മാത്രം 1 വന്നു. അപ്പോൾ എന്താ സംഭവിക്കും, Q3-ലോട്ട് വന്നു. അപ്പോൾ D3 1 ആയി, D2-ഉം D1-ഉം D0-ഉം മാറ്റമൊന്നും വന്നിട്ടില്ല. D3 1 ആയപ്പോൾ Q3-ലേക്ക് എന്ത് വന്നു, 1 വന്നു, ബാക്കിയെല്ലാം 0. അപ്പോൾ ഒരു ബിറ്റ് ഞാൻ എങ്ങോട്ട് കയറ്റി, ഷിഫ്റ്റ് ചെയ്തിലേക്ക് കയറ്റി. അടുത്തതിന് അതിനുശേഷം ഈ രണ്ടാമത്തെ 1 എവിടെ കൊടുക്കും, ഞാൻ D-ലേക്ക് കൊടുക്കുന്നു. വീണ്ടും ഒരു ക്ലോക്ക് പൾസ് കൊടുക്കുന്നു, ഒരു വട്ടോടെ ക്ലോക്ക് വർക്ക് ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കും, ഇപ്പോൾ Q3 1 ആയിരുന്നു, ഇപ്പോൾ നമ്മുടെ Q3 1 ആയിരുന്നു, അതായത് ഈ Q3 1 ആയിരുന്നു. ഇപ്പോൾ Q3 1 ആണെങ്കിൽ ആ 1 എങ്ങോട്ട് കണക്ട് ചെയ്തേക്കുക, D2-ലേക്ക് കണക്ട് ചെയ്തേക്കല്ലേ. D2-ൽ 1 വന്നിട്ടുണ്ടായിരുന്നു, D2-ൽ 1 വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ D2-ലെ 1 എവിടെ വരും, അടുത്ത ക്ലോക്ക് സൈക്കിളിൽ Q2-ൽ വരും. മനസ്സിലായോ? അപ്പോൾ എന്താ പറ്റും, D3-ൽ ഞാൻ ഇപ്പോൾ കൊടുത്ത 1 Q3-ൽ വരും, നേരത്തെ ഉണ്ടായിരുന്ന D2-ലേക്ക് വന്ന 1 Q2-ലേക്ക് വരും. ഇപ്പോൾ എന്ത് സംഭവിക്കും, Q3-ഉം 1 ആയി, Q2-ഉം 1 ആയി. മനസ്സിലായോ? D3-ലേക്ക് അടുത്ത 1 വന്നു, D1-നും D0-നും വ്യത്യാസം ഒന്നും വന്നിട്ടില്ല. മനസ്സിലായോ? എന്നിട്ട് ഇത് വീണ്ടും ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷം ഞാൻ അടുത്ത 1 വീണ്ടും കൊടുക്കുന്നു. അപ്പോൾ D-ലേക്ക് അടുത്ത 1 വന്നു, ആ 1 ഇവിടെ വരും, ഇവിടെ ഓൾറെഡി കടന്നൊരു 1 ഇങ്ങോട്ട് വരും, Q2-ൽ വന്നിരുന്ന 1 ഇങ്ങോട്ട് വരും. അപ്പോൾ ചുരുക്കം വന്ന് എന്താ സംഭവിക്കും, നേരത്തെ വന്നതിന് പകരം ഇവിടെയും 1 ഇവിടെയും 1, Q1-ൽ 1 Q0-ലും 1. മനസ്സിലായോ? ഒരു ക്ലോക്ക് സൈക്കിളിൽ വർക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ ഈ 1 കൊടുക്കും, കൊടുത്തു കഴിയുമ്പോൾ പറ്റും 1111, 4 1 ഇവിടെ വരും, എൻ്റെ ഫ്ലിപ്പ് ഫ്ലോപ്പിനകത്ത് വരും. Q3 Q2 Q1 Q0-ൽ 4 1 വരും. അപ്പോൾ ഈ ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ടിലും 1, ഇവിടെയും 1 ഇവിടെയും 1
ഇവിടെയും വണ്ണ്. നാല് ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഔട്ട്പുട്ടിൽ എന്തോ വരും, വണ്ണ് എന്ന് പറയുന്ന വാല്യൂ വരും. അപ്പോൾ നാലെണ്ണം അകത്ത് വന്നേ, നാല് വാല്യൂസും അകത്ത് വന്നേ, മനസ്സിലായോ? അപ്പോൾ ഇതിനകത്ത് സ്റ്റോറായി. ഇപ്പം നിലവിൽ ഇപ്പം ഫ്ലിപ്പ് ഫ്ലോപ്പിനകത്തോട്ട് വാല്യൂ ഉണ്ട്. അതായത് എനിക്കൊരു നാല് ബിറ്റ്, ഇപ്പം ഇനിഷ്യലി മൊത്തം സീറോ ആയിരുന്നു, എനിക്ക് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സ്റ്റെപ്പ് എടുത്തു എന്തിനു വേണ്ടിയിട്ടാണ്, ഈ നാല് ബിറ്റുകളെ അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സീരിയൽ ഔട്ട്പുട്ട് ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഒരു ഷിഫ്റ്റ് രജിസ്റ്ററിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ എത്ര നമ്പർ ഓഫ് ബിറ്റുകളുണ്ടോ അല്ലെങ്കിൽ എത്ര നമ്പർ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പുകളുണ്ടോ അത്രയും ക്ലോക്ക് സൈക്കിൾ എടുക്കും ഇതിനെല്ലാം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഷിഫ്റ്റ് രജിസ്റ്ററിന് അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം. ഇതിപ്പോൾ Q3 Q2 Q1 Q0 ആയിട്ട് ഡേറ്റ കിടപ്പുണ്ട്, 1111 എന്നുള്ള ഡേറ്റ കിടപ്പുണ്ട്. എനിക്ക് ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് എടുക്കണ്ടേ? എനിക്ക് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ, ഡി ഔട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും എന്ത് ചെയ്യണം, ഇപ്പോൾ ഇവിടെ വരെ വന്ന് കിടക്കുക. അപ്പോൾ എനിക്ക് ഇനിയും എന്ത് ചെയ്യണം ഇതിനെ വീണ്ടും ഞാൻ എന്ത് ചെയ്യണം, വീണ്ടും ഷിഫ്റ്റ് ചെയ്ത് ഈ വണ്ണിനെ ഔട്ടിലേക്ക് മാറ്റണം, അതിനുശേഷം ഈ വണ്ണിനെ ഔട്ടിലേക്ക് മാറ്റണം, അതിനുശേഷം ഈ വണ്ണിനെ ഔട്ടിലേക്ക് മാറ്റണം, അതിനുശേഷം ഈ വണ്ണിനെ ഔട്ടിലേക്ക് വേണം. വീണ്ടും ഒരു നാല് ക്ലോക്ക് സൈക്കിളിലൂടെ കൊടുത്തെങ്കിൽ മാത്രമേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കൊടുത്ത 1111 ഇതിനകത്തൂടെ കയറി വെളിയിൽ വരുള്ളൂ. കാരണം ഇതാണ് നമ്മുടെ സിസ്റ്റത്തിനകത്തേക്ക്. ആദ്യം മൊത്തം സീറോ ആയിരുന്നു, ഒരു ക്ലോക്ക് സൈക്കിളിൽ ഒരു വണ്ണ് ഇവിടെ വന്നു, അടുത്ത ക്ലോക്ക് സൈക്കിളിൽ ഈ വണ്ണ് ഇവിടെ വന്നു, പുതിയൊരു വണ്ണ് ഇവിടെ വന്നു, അടുത്ത ക്ലോക്ക് സൈക്കിൾ ഇവിടുത്തെ ഇങ്ങോട്ട് പോയി, ഇവിടുത്തെ വണ്ണ് ഇങ്ങോട്ട് പോയി, പുതിയൊരു വണ്ണ് ഇവിടെ വന്നു, നാലാമത്തെ ക്ലോക്ക് സൈക്കിളിലോ ഇവിടുത്തെ വണ്ണ് ഇങ്ങോട്ട്, ഇവിടുത്തെ വണ്ണ് ഇങ്ങോട്ട്, ഇവിടുത്തെ വണ്ണ് ഇങ്ങോട്ട്, പുതിയ വണ്ണ് ഇവിടെ. അപ്പോൾ നാല് ക്ലോക്ക് സൈക്കിൾ കഴിഞ്ഞപ്പം ഇവിടെയും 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 ഔട്ട്പുട്ടിൽ എന്ത് വന്നു, വണ്ണ് വന്നു. പക്ഷേ പിന്നെ എന്ത് ചെയ്യണം, ഞാൻ വീണ്ടും ഷിഫ്റ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ഇവിടെ മാത്രമേ നമുക്ക് ഔട്ട്പുട്ടിൽ ഒരു വണ്ണ് മാത്രമേ വന്നിട്ടുള്ളൂ. വീണ്ടും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ ഈ വണ്ണ് ഔട്ടിലേക്ക് വന്നു, ഇവിടുത്തെ വന്നു, ഇവിടുത്തെ വന്നു, അങ്ങനെ ഓരോ വട്ടം വീണ്ടും നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം. ചുരുക്കം പറയുകയാണെങ്കിൽ ഒരു സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്ററിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ നമുക്ക് എൻ്റെ നമ്പർ ഓഫ് ബിറ്റ്സ് എൻ ആണെങ്കിൽ എനിക്ക് എത്ര ആണെങ്കിൽ എൻ മൈനസ്, ഇപ്പോൾ നമുക്കിപ്പം ഇപ്പോൾ എൻ ആണ് എൻ്റെ നമ്പർ ഓഫ് ബിറ്റുകളെങ്കിൽ ആ എൻ നമ്പർ ഓഫ് ക്ലോക്ക് സൈക്കിൾ വേണം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ, പ്ലസ് ഒരു എൻ മൈനസ് 1 ക്ലോക്ക് സൈക്കിളുടെ വേണം മൊത്തത്തിനെ ഔട്ട്പുട്ടിൽ എടുക്കാൻ. അപ്പോൾ എൻ പ്ലസ് എൻ മൈനസ് 1 ആയിരിക്കും എൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് എൻ പ്ലസ് എൻ മൈനസ് 1 ആയിരിക്കും എൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് ക്ലോക്ക് സൈക്കിൾസ് വിച്ച് ഐ നീഡ് ടു ഷിഫ്റ്റ് കംപ്ലീറ്റ്ലി. മനസ്സിലായോ? അപ്പോൾ ഈ കേസിൽ എടുക്കുവാണെങ്കിൽ 4+3 7 ക്ലോക്ക് സൈക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കംപ്ലീറ്റ് സാധനം ഷിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചുരുക്കം പറയുവാണെങ്കിൽ ഈ ഷിഫ്റ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്താവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് നമുക്ക് എപ്പോഴാണോ ഒരു അരിത്മെറ്റിക് ഓപ്പറേഷനോ ലോജിക്കൽ ഓപ്പറേഷനോ എന്തിനേലും വേണ്ടിയിട്ട് നമുക്ക് ബിറ്റുകളെ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഷിഫ്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്ന സാധനം നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് അതിലേക്ക് ഡേറ്റയെ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ആണെങ്കിൽ പല കേസുകളിലും ഞങ്ങൾക്ക് അരിത്മെറ്റിക് ഓപ്പറേഷൻസ് ഒക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് നാല് രീതിയിലുണ്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്, സിസോ, സിപ്പോ, പിസോ, പിപ്പോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണ് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൽ എത്ര നമ്പർ ഓഫ് ബിറ്റുകൾ നിങ്ങൾക്ക് വേണോ അത്രയും നമ്പർ ഓഫ് ഫ്ലിപ്പ് ഫ്ലോപ്പ് യൂസ് ചെയ്യുക. ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എല്ലാ നെഗറ്റീവ് ട്രിഗറാണ്, സിങ്ക്രണസ് ക്ലോക്കിംഗ് ആണ്, എല്ലാവർക്കും ഒരേ സമയം ക്ലോക്കിംഗ് കൊടുക്കും. സീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചാനലേ ഉള്ളൂ, ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും. ഡി ഫ്ലിപ്പ് ഫ്ലോപ്പ് ആണ്, അതുകൊണ്ട് ഇൻപുട്ടിൽ എന്ത് കൊടുക്കുന്നു അത് ഔട്ട്പുട്ടിൽ വരും. ഓരോ ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെയും ഔട്ട്പുട്ടാണ് അടുത്ത ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഇൻപുട്ട്. ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിൽ മാത്രം ഡേറ്റ ഇൻപുട്ട് കൊടുക്കും, ഓരോരോ ക്ലോക്ക് സൈക്കിൾ കഴിയുമ്പോഴും ഡേറ്റ ഇൻപുട്ട് കയറി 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 പോയി നമ്മുടെ എത്ര നമ്പർ ഓഫ് ബിറ്റ് ഉണ്ടോ അത്രയും ക്ലോക്ക് സൈക്കിൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഡേറ്റ മൊത്തം ഇവിടെ വരും. എന്നിട്ട് വീണ്ടും നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡേറ്റ ഔട്ട്പുട്ട് എടുക്കാം, ഇവിടുന്ന് ഡേറ്റ ഔട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്റർ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിത് ഒരു ശകലം കൂടെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് മനസ്സിലാവണമെങ്കിൽ നോക്കട്ടെ, ഞാനൊരു വേവ് ഫോം കൂടെ നിങ്ങളൊന്ന് വരച്ച് കാണിക്കാം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ വേവ് ഫോമിൻ്റെ കൺസെപ്റ്റോടെ. അതായത് ക്ലോക്ക് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത് ക്ലോക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ചോദിച്ചുള്ള എന്നിട്ട്
അടുത്തത് നമ്മുടെ ഇൻപുട്ട് ഡാറ്റ ഇൻപുട്ടിൽ എങ്ങനെ ഇരിക്കുന്നു നോക്കാം. അല്ല ഇതൊന്നും തട്ട് വരിക റെഫറൻസ് വേണ്ടിയിട്ട്. ഇത്രയും വരച്ച് നോക്കാം. ഓക്കെ, സോ ഇനി നമ്മുടെ ഡാറ്റ ഇൻപുട്ടിൻ്റെ കേസ് നോക്കാം. അതിൻ്റെ കൂടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ സാധനം വർക്ക് ചെയ്യുമ്പോൾ നെഗറ്റീവ് എഡ്ജ് എടുക്കണമെങ്കിൽ ഇതിൽ നെഗറ്റീവ് എഡ്ജുകൾ എവിടെ വരുന്നത്? ഫോളിങ് എഡ്ജ് ഇവിടെ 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 ഇവിടെ. അപ്പോൾ ഈ നെഗറ്റീവ് എഡ്ജിൽ മാത്രമേ ക്ലോക്ക് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ഓക്കെ, ഇനി നമ്മൾ ഡാറ്റ കൊടുക്കുന്നത് എവിടെയൊക്കെയാണെന്നുള്ള, നമ്മളെല്ലാ കേസിലും നമ്മൾ ഡി എന്തോ നമ്മുടെ 1111 ആണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കേസിലും നമ്മൾ 1 ആ വാല്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡി ഇന്നിൻ്റെ കേസ് നോക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഡി ഇൻ ഇനിഷ്യലി ഡി ഇൻ നമ്മുടെ ഫസ്റ്റ് ഇതാണ് ഇവിടെ നമ്മൾ ഡി ഇന് കൊടുത്തിരുന്നത്. എവിടെ ഇവിടെ തൊട്ടാണ് ഡി ഇൻ കൊടുത്തിരുന്നത്. ഈ ഡി ഇന്ന് ഈ ഡി ഇൻ്റെ വാല്യൂ ഇനിഷ്യലി എന്തുമായിരുന്നു? 0 ആയിരുന്നു. അതിനുശേഷം നമ്മളത് 1 കൊടുത്തു, 2 കൊടുത്തു, 3 കൊടുത്തു, 4 കൊടുത്തു. അപ്പോൾ ആദ്യം 0 ആയിരുന്നു, പിന്നെ 1 1 1 1 4 1 നമ്മൾ കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഡിന്ന് വരയ്ക്കുവാണെങ്കിൽ ഇനിഷ്യലി ഡിന്റെ വാല്യൂ എന്തുവായിരുന്നു? കാണാൻ പറ്റുന്നു വിശ്വസിക്കുന്നു, ഡിന്നാണ് ഇത്. ഡിന്ന് കൊടുക്കുവാണെങ്കിൽ ഇനിഷ്യലി ഡിന്നിൻ്റെ വാല്യൂ എന്തുമായിരുന്നു? 0 ആയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിന്നിനകത്തോട്ടൊരു 1 കൊടുത്തു, ഡിന്നിനകത്തോട്ട് ഒരു 1 കൊടുത്തു. ഇപ്പോൾ ഹൈ ആയി വിചാരിക്കുക. ആദ്യത്തെ ക്ലോക്ക്, ഇതിപ്പോൾ ഫസ്റ്റ് ക്ലോക്ക് സൈക്കിളാണ്, ഫസ്റ്റ് ക്ലോക്ക് സൈക്കിളിൽ 1 കൊടുത്തു, സെക്കൻഡ് ക്ലോക്ക് സൈക്കിളിൽ 1 കൊടുത്തു, തേർഡ് ക്ലോക്ക് സൈക്കിളിൽ 1 കൊടുത്തു, ഫോർത്ത് സൈക്കിൾ എല്ലാത്തിനും നമ്മൾ ആദ്യം ഡിന് 0 ആയിരുന്നു, പിന്നെ 1 1 1 1 4 1 നമ്മൾ കൊടുത്തു എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മുടെ Q3 എങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് നോക്കാം. Q2 നമ്മുടെ താഴോട്ടുള്ള Q3 Q2 Q1 Q3 എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. Q3 Q2 Q1 Q0 നമ്മുടെ 4 എങ്ങനെ നമുക്ക് ഔട്ട്പുട്ട് വന്നുകൊണ്ടിരുന്നത് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് ഇവിടെ കൊടുത്തു, വർക്ക് ചെയ്യുന്ന എവിടെ? ഈ ക്ലോക്ക് സൈക്കിളാണ്. അപ്പോൾ Q3 0 ആയിരുന്നു. ഈ ക്ലോക്ക് സൈക്കിൾ വന്നപ്പോഴത്തേക്ക് എന്ത്? ഡിന് 1 ആയില്ലേ. അപ്പോൾ Q3 എന്തുമായി? ഹൈ ആയി. ഒരു ക്ലോക്ക് സൈക്കിളിലേക്ക് Q3 1 ആയി, ഇവിടെ വരെ 1. ഓക്കെ, അടുത്ത ക്ലോക്ക് ആ സമയത്തെല്ലാം നമ്മുടെ ഇതും ഇതിൻ്റെ വാല്യൂസ് എന്തുവാ? Q2 Q1 Q0 ഒക്കെ എന്തുവാ? ലോയാ. കാരണം അതെല്ലാം 0 തന്നെയല്ലേ. ഈ സമയത്ത് വരെ അവിടെ ഒന്നും വാല്യൂ വന്നിട്ടേ ഇല്ല. ഇവിടെയും 0 ആണ്, ഇവിടെയും 0 ആണ്, ഇവിടെയും 0, വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അടുത്ത ക്ലോക്ക് സൈക്കിൾ വന്നപ്പോൾ എന്തു പറ്റി? ഈ Q3 ഇതിൻ്റെ താഴോട്ട് വന്നില്ലേ. അപ്പോൾ എന്തുവായി? Q3 ഹൈ തന്നെയാണ്. Q2 ഈ ഡിന് വീണ്ടും ഇങ്ങോട്ട് വന്നിങ്ങോട്ട് വന്നു. Q2 എന്ത് ചെയ്തു? ഹൈ ആയി. ഒരു ക്ലോക്ക് സൈക്കിളിലേക്ക് Q2 ഹൈ ആയി. ഇത് ഒരു ക്ലോക്ക് സൈക്കിളുടെ ഹൈ ആയിട്ട് നിന്നു. Q1 മാറ്റമൊന്നും വന്നിട്ടില്ല, Q0 മാറ്റമൊന്നും വന്നിട്ടില്ല. മനസ്സിലായല്ലോ. അടുത്ത ക്ലോക്ക് സൈക്കിൾ വന്നപ്പോൾ ഈ 1 എങ്ങോട്ട് വന്നു? ഇതെല്ലാം ഇങ്ങോട്ട് വന്നേക്കുന്നേ. ഇപ്പം എന്ത് ചെയ്തു? Q1 ഹൈ ആയി ഒരു ക്ലോക്ക് സൈക്കിളിലേക്ക്. Q3 റിമെയിൻ ചെയ്തു, Q2 റിമെയിൻ ചെയ്തു, Q1 കൂടെ ഹൈ ആയി. അതേസമയം Q0 വന്നിട്ടില്ല. അടുത്ത ക്ലോക്ക് സൈക്കിൾ വന്നപ്പോൾ വീണ്ടും എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു ക്ലോക്ക് സൈക്കിൾ എന്ത് ചെയ്തു? Q3 വീണ്ടും കണ്ടിന്യൂ ചെയ്തു, Q2 വീണ്ടും കണ്ടിന്യൂ ചെയ്തു, Q1 വീണ്ടും കണ്ടിന്യൂ ചെയ്തു. ഇത്തവണ Q0 എന്തുമായി? ഹൈ ആയി. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഓരോ കേസിലും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാൻ പറ്റും നമ്മുടെ എന്തുവാ സിറ്റുവേഷൻ എന്നുള്ളത്. കാരണം നമ്മളിപ്പോൾ ഓരോ ക്ലോക്ക് സൈക്കിളിൻ്റെ കേസ് നോക്കിയാൽ നമുക്ക് ഇവിടെ അറിയാം. ഫസ്റ്റ് ക്ലോക്ക് സൈക്കിളിന് ഇവിടെ നോക്കിക്കേ, ഫസ്റ്റ് ക്ലോക്ക് സൈക്കിൾ ഈ ഫസ്റ്റ് എന്ത് ചെയ്യേ, ഈ ഫസ്റ്റ് ക്ലോക്ക് സൈക്കിളിൻ്റെ കേസിൽ ഇവിടെ നോക്കിക്കേ, Q3 വാല്യൂ 1, Q2 0, Q1 0, Q0 0. എത്ര കിട്ടി? 1 0 0 0. അടുത്ത ക്ലോക്ക് സൈക്കിൾ നോക്കിക്കേ, ഇവിടെ Q3 1, Q2 1, Q1 0, Q0 0. ഇപ്പം എന്താ കിട്ടി? 1 1 0 0. അടുത്ത ക്ലോക്ക് സൈക്കിൾ നോക്കിക്കേ, ഇവിടെ Q3 1, Q2 1, Q1 1, Q0 0. ഇപ്പം എന്താ പറ്റി? 1 1 1 0. അടുത്ത ക്ലോക്ക് സൈക്കിൾ നോക്കിക്കേ, Q3 1, Q2 1, Q1 1, Q0 1 എന്ന് പറഞ്ഞാൽ 1 1 1 1
അപ്പോൾ നിങ്ങൾ നോക്കി, നമ്മൾ തുടങ്ങിയത് എവിടുന്ന, എല്ലാ സീറോ സീറോ എല്ലാം തുടങ്ങിയത് എവിടുന്ന, സീറോ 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 എന്നാണ് തുടങ്ങി. അപ്പോൾ സീറോ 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 എന്ന് തുടങ്ങി ആദ്യം ഇവിടേക്ക് ഒരു വണ്ണ് കൊടുത്തു, അപ്പോൾ 1000 ആയി. അതിനുശേഷം ഈ വണ്ണിൻ്റെ മുമ്പിലോട്ട് വേറൊരു വണ്ണ് കൊടുത്തു, ഈ വണ്ണിനെ വലത്തോട്ട് ഷിഫ്റ്റ് ചെയ്തു, അപ്പോൾ എന്തുവായി 1100 ആയി. അത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഇപ്പുറത്തോട്ട് വേറൊരു വണ്ണയോടെ കൊടുത്തു, മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്തു, അപ്പോൾ എന്തുവായി 1110 ആയി. അതിനുശേഷം ഇതിനെ മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലൊരു വണ്ണോട് കൊടുത്തപ്പോൾ എന്തുവായി 1111 ആയി. അപ്പോൾ 4 ക്ലോക്ക് സൈക്കിൾ കഴിഞ്ഞപ്പോൾ 0000 എന്നുള്ള എന്തുമായിട്ട് മാറി 1111 എന്ന് മനസ്സിലായി, മനസ്സിലായോ? അപ്പോൾ ഇത് വരെയാണ് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ണ് മാത്രമേ ഇവിടെ കിടപ്പുള്ളൂ, ഡി ഔട്ടിൽ കിടപ്പുള്ളൂ. ഇനി ഒരു 3 ക്ലോക്ക് സൈക്കിളിലൂടെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഔട്ട്പുട്ടിലേക്ക് എന്ത് വരത്തുള്ളൂ, ഇതെല്ലാം ഓരോന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ടോട്ടൽ ഈ 4 പ്ലസ് ഒരു 3 കൂടെ ചേർത്ത് 7 ക്ലോക്ക് സൈക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു 4-bit സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ടിൻ്റെ ഔട്ട്പുട്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഔട്ട്പുട്ടിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഒരു സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ട്പുട്ട്, ഇതാണ് ഉള്ളതിൽ. നമുക്ക് ആദ്യം ഇനിഷ്യലി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉള്ള ഒരു കൺസെപ്റ്റ് ഇതാണ്, സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ടിൻ്റെ കേസിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആണെങ്കിൽ ഈ സീരിയൽ ഇൻപുട്ട് സീരിയൽ ഔട്ട് മാത്രമേ ഞാൻ ഇപ്പോൾ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂടുതലുള്ള 3 സിമ്പിളാണ്, ഇതൊന്നും മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ഇന്ന് തന്നെ കാണുക. ഇന്ന് തന്നെ കണ്ടതിന് ശേഷം ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായോ മനസ്സിലായില്ലയോ എന്നുള്ള കാര്യങ്ങളും എന്താണ് മനസ്സിലാവാത്തെന്നുള്ളതോടെ പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഒന്ന് വൈകിട്ടോ എപ്പോഴെങ്കിലും അതിൻ്റെ ബാക്കിയുള്ളൊന്ന് ക്ലിയർ ചെയ്തിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ക്ലാസ് നാളെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി 3 അതിനകത്ത് ഞാൻ എടുത്തു തരാം. അതായിരിക്കും എൻ്റെ ബെസ്റ്റ്.